ഹായ് ഡിയേഴ്സ്, അസ്സലാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ 10 മണി ദിവസം ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ കസിൻ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിയുടെ മകനാണ് അപ്പം അവൻ്റെ പേര് റസാക്ക് എന്നാണ് കേട്ടോ. അവരുടെ വീടാണിത്. ഇവിടെ ഞങ്ങൾക്ക് ഒരു SS മസാല എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിൻ്റെ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. ആഡ് മീൻസ് നമ്മൾ യൂട്യൂബിലൊന്നും അങ്ങനത്തെ ആഡല്ല, അവർക്ക് പരസ്യം ചെയ്യാനായിട്ട്. നമ്മൾ ടി വിയിലൊക്കെ കാണില്ലേ, അതുപോലെ ഒരു പരസ്യം ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾക്ക് എന്ന് വെച്ചാൽ മുന്നേ ഞാൻ തലശ്ശേരി വീട്ടിൽ നിൽക്കുമ്പോഴേ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ എത്ര കുക്കിംഗ് അറിയാത്തവർക്കാണെങ്കിലും ഭയങ്കര ടേസ്റ്റോടു കൂടിയിട്ട് ചിക്കൻ കറി ആയാലും മട്ടൻ കറി ആണെങ്കിലും ഫിഷ് കറി ആണെങ്കിലും എന്ത് വെക്കാനാണെങ്കിലും ഇനിയിപ്പോൾ അതെല്ലാം നമുക്ക് ചിക്കനോട് ബ്രോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും നല്ല അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ SS മസാല കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അത്രയും സൂപ്പറാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ SS മസാല വേണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ കമൻറ്റ് ബോക്സിൽ, അപ്പം നമുക്ക് സെറ്റാക്കാം. ഇപ്പം ഞാൻ നമ്പർ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞേന്നുള്ളൂ. അവരടുത്ത് പറഞ്ഞിട്ട് ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടതാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ ആവോലിയും അതുപോലെ തന്നെ ചിക്കനുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ചിക്കൻ ബ്രോസ്റ്റ് ആക്കാനും ആവോലി ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ റസാക്ക് എന്തൊക്കെയോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ ഈ ഒരു മസാലയുടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അവൻ്റെ വൈഫാണ്, മോൾട്ടിയാണ് കേട്ടോ. അപ്പം മോൾട്ടീന്ന് വിളിക്കുക കേട്ടോ. ഭയങ്കര സ്നേഹമാണ് കേട്ടോ, ഭയങ്കര നല്ല കുട്ടിയാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവളും അവളുടെ ചാനലിൽ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവർക്കും നല്ല അടിപൊളി ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മുടെ നിജയുടെയും അക്കുവിൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ് കേട്ടോ, 7-ാമത്തെ. അപ്പം അതിൻ്റെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓരോരുത്തർ ഷൂട്ട് ചെയ്യുമ്പോൾ അവരവർ ഓരോരുത്തർ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ എടുത്താട്ടോ. ഞാൻ ചെയ്യുമ്പോൾ അവളെടുത്ത്, അവൾ ചെയ്യുമ്പോൾ ഞാനെടുത്ത്, അങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ. അതിപ്പോൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളത് ഓൾറെഡി അവളുടെ ചാനലിലും ഇതുപോലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ല, നമ്മൾ SS മസാല ഉപയോഗിച്ചിട്ട് നമ്മൾ കായൊക്കെ പുരട്ടി ആക്കി വെച്ചതാണ് ഫ്രൈ ആക്കി. ഇത് എൻ്റെ ഒരു ആഡാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാറ്റക്കുട്ടി എന്ന് പറയുമ്പോൾ റസാക്കിൻ്റെ മോളാണ്, മൂത്ത കുട്ടിയാണ് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ അവളെയും വെച്ചിട്ട് ഒരു ആഡും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ എനിക്ക് എടുത്തു തന്നതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കണം. ഇൻഷാല്ലാ ഞാനിത് വീഡിയോ ഒക്കെ സെറ്റ് ആകുമ്പോൾ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളും കൂടെ കാണിക്കേണ്ടി കേട്ടോ. അത് പ്രിയ എനിക്ക് ഡയലോഗ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫ്രൈ ചെയ്ത ചിക്കൻ അല്ല ഫിഷൊക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളി ഫുഡ് വെച്ച് സൂപ്പർ ടേസ്റ്റ് വന്ന സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് കുറച്ച് വേറെയും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. പരസ്യം, ഇത് ഞങ്ങളുടെ പരസ്യത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ അതിനെ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രിയ എടുത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോന്നും അടിപൊളിയായിട്ട് ഇങ്ങനെ ക്രിയേറ്റീവ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡ്രസാക്കിൻ്റെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫി വേറെ ഒന്നും പറയില്ല, മഷാല സൂപ്പറാണ്. വെഡിങ്ങിനാണെങ്കിലും ഇനിയിപ്പോൾ ഷോർട്ട് ഫിലിം ആണെങ്കിലും എന്തായാലും അവനത് അടിപൊളിയാക്കിയിട്ട് നമ്മുടെ കയ്യിൽ തരും കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ അവൻ ഒറ്റയ്ക്കാണ് ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. നമ്മുടെ നിജടി അക്കുവിന്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. എത്ര ഡേയ്സ്? 7-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ഒരുക്കങ്ങളാണ്. അപ്പൊ ഇന്ന് താത്ത വരും, അതുപോലെ തന്നെ നമ്മുടെ മിന്നൂസ് വന്നിട്ടുണ്ട്, നമ്മുടെ മിച്ചൂസ് വന്നിട്ടുണ്ട്, പിന്നെ ഞാനും വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അമ്മയുടെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു 7th വെഡിങ് ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കാം. എല്ലാ ആഘോഷം നല്ല ചെറുതായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ആഘോഷം. എന്തായാലും നമുക്കിപ്പോ ബിരിയാണി ഒക്കെ പോവാം. അപ്പൊ ബിരിയാണി ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടു വച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പെട്ടെന്ന് നോക്കാം. ഇത് മിന്നുവിന്റെ കല്യാണത്തിന്റെ ബാക്കി അരിയ. ആ കല്യാണത്തിന്റെ ബാക്കി അരികൊണ്ടാണ് കേട്ടോ ബിരിയാണി വെക്കാൻ പോണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അരിമത്. ഏതാ അരി? അരി ബർക്കത്തരിയാണ്. നമുക്ക് ബർക്കത്തിനാണ് ഇഷ്ടം, ബർക്കത്തരിയാണ് കേട്ടോ. അപ്പൊ അത് ഏകദേശം ഈ ഒരു പാത്രത്തില് രണ്ട് പാത്രമാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അമ്മതാ സവോള തോലെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സവോളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനും അവിടെ മസാല ഒക്കെ വെച്ചിട്ടും അത് പൊരിച്ചിട്ടല്ലേ വെക്കണ്, പൊരിക്കാനുള്ളതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പണി തുടങ്ങാം. അപ്പൊ നമ്മള് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ്. ചോറ് നമ്മള് ഗ്യാസിന്റെ വിലയിൽ വെക്കണത് കേട്ടോ. ചിക്കൻ തുമ്പ പൊരിച്ചിട്ട് മസാലയും ഗ്യാസും ആക്കാന്ന് കരുതിയിട്ടാണ് അമ്മ പറഞ്ഞ ഗ്യാസും ആക്കാന്ന്. അമ്മ അടുപ്പത്തായിട്ട് അമ്മ ചോറൊക്കെ വെക്കല്ലേ, പക്ഷെ ഇന്ന് അമ്മ പറഞ്ഞ ഗ്യാസും വെക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ചിക്കൻ തുമ്പ പൊരിക്കാന്നാണ്. അപ്പൊ എന്തായാലും നമുക്ക് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അടുപ്പ് കത്തിക്കാം. എനിക്ക് ഈ പണി തീരെ ശീലം ചേട്ടാ, അടുപ്പ് കത്തിക്കുന്ന പണി കുറവാണ്. നമ്മുടെ ചെന്നൂസ് നമുക്ക് കുറച്ച് ആടിനെ അല കൊടുത്തതിന്റെ ചുള്ളലാണ്. ഉമ്മാന്റെ വീടിന്റെ അവിടെ ഇതുണ്ടല്ലോ, ഓക്കേ, പാമുണ്ട്. അപ്പൊ അതിന് ആടിന് അല കൊടുക്കുമ്പോ അതുപോലെ ചുള്ളലൊക്കെ ഇങ്ങനെ കൊത്തി മുറിച്ച് വെക്കാം.
അരി നന്നായി കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനാണ് ഇന്ന് ചോറ് വെക്കുന്നത് കേട്ടോ, ബിരിയാണി വെക്കുന്നത് ഞാനാണ്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയി സെറ്റ് ചെയ്തത്. അപ്പൊ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് സെറ്റ് ആക്കിട്ട് എന്നിട്ട് കുറച്ച് നമ്മുടെ ഇത് പട്ടാ ഗ്രാമ്പൊക്കെ പൊടിച്ചിട്ടാണ് കുറേശ്ശെ ഒന്ന് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും അമ്മക്ക് ഞാൻ വെക്കുന്ന ഫ്രൈ ചെയ്യുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ പിന്നെ താത്ത ഇല്ലല്ലോ, അപ്പൊ ഞാൻ തന്നെ സഹായിക്കണം. മറ്റേ താത്ത ഉണ്ടെങ്കിലും ഞാൻ അവിടെ മടിച്ചുകോതായിട്ട് ഇരിക്കാറാണ് പതിവ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ എണ്ണ ചിക്കൻ പൊരിക്കാനുള്ള എണ്ണ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പൊ അതിലോട്ട് നമുക്ക് ചിക്കൻ്റെ പീസുകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഉമ്മ ഇതൊക്കെ നല്ല ചെറുതാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്, നല്ല ചെറിയ പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ SS മസാല ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കണമെന്ന് ഉണ്ണിമോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്ക് രാത്രി ഉണ്ടാക്കും ഉണ്ണിമോളെ, ഇപ്പൊ ഏതായാലും ബിരിയാണി അല്ലേ എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബിരിയാണിക്കുള്ള മസാലയാണ് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ചു തരാം. അപ്പൊ ഇതില് നമ്മള് നമ്മുടെ ഉള്ളി തക്കാളി ഒക്കെ വഴറ്റിയിട്ടുണ്ട്, കുറച്ച് തൈര് ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. ഉണ്ണി അപ്പൊ നമ്മളെ ബിരിയാണിക്കുള്ള മസാല ഇവിടെ ആയിക്കൊണ്ടിരിക്കരുത് കേട്ടോ. ഇതില് നമ്മളെ തക്കാളി പച്ചമുളക് എല്ലാം ഇട്ടിട്ട് ഇത് നമ്മുടെ സ്പെഷ്യൽ മസാലയാണ്. ഇനി ഒരു വീഡിയോയിൽ കറക്റ്റ് കാണിച്ചു തരുന്നത് കേട്ടോ. തൈ നല്ല സെറ്റ് ആയിട്ടുള്ള മസാലയാണ്. ഇനി ഇതില് ചിക്കൻ പൊരിച്ചതൊക്കെ ഇടാനുണ്ട്, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് ഇങ്ങനെ ആക്കി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലാണ് വേവിക്കുന്നത്. അപ്പൊ ഈ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. അങ്ങനെ വെഡിങ് ആനിവേഴ്സറിക്കുക, നമ്മളെ മിന്നൂസിന്റെ വീട്ടിൽ നിന്ന് അവളുടെ പെങ്ങളുടെ മൂന്ന് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളും താത്തയും അക്കുഞ്ചൊക്കെ തന്നെയായിരുന്നു. അപ്പൊ പിള്ളേർക്കൊക്കെ ആദ്യം ചോറൊക്കെ കൊടുത്ത് സെറ്റാക്കി. അങ്ങനെ നമ്മളെ ചോറുന്നലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് മുറിച്ചത് കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് സെറ്റാവട്ടെ എന്ന് കരുതിയിട്ട് മാഷാല്ലാ നല്ല രീതിക്ക് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. എന്നും എപ്പോഴും എല്ലാവർക്കും അങ്ങനെ തന്നെ ആവട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കുട്ടികൾക്കും ഒരുപാട് നന്ദി. അസ്സലാമു അലൈക്കും.